നമ്മൾ വെക്കാൻ പോകുന്ന കറിയുടെ പേര് പച്ചത്തേങ്ങാ പുളി. അതിന് വേണം ചേരുവകൾ: തേങ്ങ, ശകലം പുളി, ശകലം ഉലുവപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്, ആറ് കൂട്ടം ഉള്ളി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഈ ചേരുവകളെല്ലാം കൂടെ ഇട്ട് ഒന്ന് നല്ലതുപോലെ നരച്ചെടുക്കണം. കടുകിട്ട് അത് പൊട്ടി വരുമ്പോൾ ഉള്ളി അരക്കണം. ഉള്ളിയിട്ട് ഉള്ളി മൂത്ത് വരുമ്പോൾ മുളക്, കടുക് പൊട്ടി വരുമ്പോൾ ഉള്ളി അരക്കണം. കടുക് മൊത്തം പൊട്ടിട്ട് ഉള്ളി, എന്നിട്ട് ഉള്ളി ഇടണം. ഉള്ളി മൂത്ത് വരുമ്പോൾ മുളക്, മുളക് അരിഞ്ഞ ഉള്ളി മൂത്തിട്ട് മുളകും ഒന്നും മൂത്ത് കഴിയുമ്പോൾ ആ പുളി അങ്ങോട്ട് ഒഴിക്കും. നമ്മളരച്ച് വെച്ച കൂട്ട് നോക്കട്ടെ. കടുക് പൊട്ടുമ്പോൾ ഉള്ളി അരിഞ്ഞിടണം. ഉള്ളി മൂത്ത് കഴിയുമ്പോൾ മുളക് ഇട്ട് മുളക് നോക്കണം. എന്നിട്ട് ഈ അരച്ച് വെച്ച കൂട്ട് അതിനകത്ത് കഴിക്കണം. ഉപ്പ് ഇട്ട് ചെറുതായിട്ടൊന്ന് തളരെ മൊത്തം വെട്ടി തളയ്ക്കരുത്. ചെറുതായി തിളച്ച് വരുമ്പോൾ ഇത്തിരി ചെയ്യണം. നല്ലതുപോലെ അരി ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരണം. വെട്ടി തിളയ്ക്കരുത്, വെട്ടി തിളച്ചാൽ വെള്ളമായി പോകും. ഇങ്ങനെ ചെറുതായി തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്ത് ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. വേറെ ഒരു കൂട്ടാനും വേണ്ട കറിയും പൊട്ടിക്കാൻ.